നാളെ പാർലമെന്റ് ചേരുമ്പോൾ മണിപ്പൂർ വിഷയം ഉയർത്തി വീണ്ടും പ്രതിഷേധിക്കാൻ പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കം. സഭാ നടപടികൾ നിർത്തിവെച്ച് ഒരു ദിവസം മണിപ്പൂർ വിഷയം ചർച്ച ചെയ്യണമെന്നും പ്രധാനമന്ത്രി പാർലമെന്റിൽ മറുപടി പറയണമെന്നുമാണ് ആവശ്യം. ചർച്ച ആവശ്യപ്പെട്ട് ലോക്സഭയിലും രാജ്യസഭയിലും എം പിമാർ നോട്ടീസ് നൽകും. അതോടൊപ്പം രാജസ്ഥാനിൽ പോലും മണിപ്പൂർ കലാപം വീണ്ടും ആഭ്യന്തര കലാപമായി കോൺഗ്രസിൽ അലയടിക്കുകയാണ്. വിശദാംശങ്ങളുമായി റോബിൻ മാത്യു മറ്റത്തിലാണ് ഇരുന്നത്. റോബിൻ, പ്രധാനമന്ത്രി നേരിട്ട് മറുപടി പറയണം, ഇതാണ് ആവശ്യം, സാധിക്കുമോ? ഇന്ത്യ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പ്രതിപക്ഷ സഖ്യം നേരിട്ട് മണിപ്പൂർ സന്ദർശിക്കുമോ? പി ജി, ഇപ്പോഴത്തെ വിഷയത്തിൽ പ്രധാനമന്ത്രി സംസാരിക്കണം, ഒപ്പം അതോടൊപ്പം ഈ മണിപ്പൂർ ഒരു വിഷയ ഒരു ദിവസം നീളുന്ന ചർച്ച പാർലമെന്റിന്റെ ഇരുസഭകളിലും സംഘടിപ്പിക്കണം എന്ന വിഷയത്തിൽ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സഖ്യകക്ഷികൾ, പ്രതിപക്ഷ പാർട്ടികൾ എല്ലാവരും തന്നെ. അത് ഇന്ത്യ എന്ന സഖ്യകക്ഷികളുൾപ്പെട്ട എല്ലാവരും ഇതിനോടകം തന്നെ ഒരു വിവിധ നോട്ടീസുകൾ കൊടുത്തിരിക്കുന്നു. ലോക്സഭയിൽ അടിയന്തര പ്രമേയങ്ങൾ നൽകുന്നു, അതുപോലെ രാജ്യസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് അവിടെയും നൽകുകയാണ്. പക്ഷേ ഈ ആവശ്യത്തോട് ഭരണപക്ഷം എങ്ങനെ പ്രതികരിക്കും എന്നതാണ് ഇനി നാളെ കണ്ടറിയേണ്ട കാര്യം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനനുവദിക്കാനുള്ള അല്ലെങ്കിൽ അതിനോട് വഴങ്ങാനുള്ള ഒരു സാധ്യതയില്ല. വേണമെങ്കിൽ ഒരു ഹ്രസ്വ ചർച്ച നടത്താം, അതോടൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ വിഷയത്തിൽ പ്രതികരിക്കും. ഈ രണ്ട് കാര്യങ്ങളും വ്യക്തമാക്കി അവർ ഇന്നലെ തന്നെ ഭരണപക്ഷ നേതാക്കൾ, വിവിധ മന്ത്രിമാരടക്കമുള്ളവർ പ്രതികരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് അനുവദിക്കാൻ കഴിയില്ല. മണിപ്പൂരിലേത് വലിയ വിഷയമാണ്, അതുകൊണ്ട് ഒരു ദിവസം മുഴുവൻ നീളുന്ന ചർച്ച വേണം. ഒപ്പം പ്രധാനമന്ത്രി സംസാരിക്കണം പാർലമെന്റിൽ എന്ന കാര്യത്തിൽ തന്നെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളും തിരിച്ചു മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ എന്തായാലും പ്രശ്നമുഖരിതമായ ഒരു സാഹചര്യമായിരിക്കും പാർലമെന്റിന്റെ ഇരുസഭകളിലും ഉണ്ടാകുന്നത്. നമ്മൾ കാണുന്നതാണ് കഴിഞ്ഞ രണ്ട് ദിവസം വർഷകാല സമ്മേളനത്തിലേക്ക് കടന്നതോടുകൂടി രണ്ട് ദിവസവും സഭ സമ്മേളിച്ചു എങ്കിൽ പോലും നടപടികളിലേക്ക് കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർച്ചയായി പാർലമെന്റ് തടസ്സപ്പെടുത്തുകയായിരുന്നു പ്രതിപക്ഷം. ഉച്ചവരെ ആദ്യം നിർത്തിവെക്കും, പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ചേരുമ്പോൾ വീണ്ടും പ്രതിഷേധം ഉയരും. അങ്ങനെ അന്നത്തെ ദിവസത്തേക്ക് സഭ പിരിയുക എന്നതാണ് ഇപ്പോൾ രണ്ട് ദിവസം കണ്ടുവരുന്ന കാര്യം. അതെന്തായാലും തിങ്കളാഴ്ചയും തുടരാൻ തന്നെയായിരിക്കും നീക്കം. ഈ സഭ ഇനിയിപ്പോൾ സഭയിൽ ചർച്ചയില്ല, ഇങ്ങനെ സഭ തുടർച്ചയായി തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമാണ് എന്നതാണ് എങ്കിൽ പോലും എങ്കിൽ മണിപ്പൂരിലേക്ക് ഒരു സന്ദർശനം നടത്താനുള്ള കാര്യം ഇന്ത്യ സഖ്യകക്ഷി പാർട്ടികൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യം ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊരു അടുത്ത ഘട്ട നടപടികളിലേക്കായിരിക്കും കടക്കാൻ പോവുക. മണിപ്പൂർ വിഷയമായിരിക്കും എന്തായാലും ഇനി നാളെ സഭയിൽ സജീവമായി തന്നെ ഉണ്ടാകാൻ പോകുന്ന കാര്യം. പി ജി.